എം എ എന്ന ലഹരി വസ്തു ചെറുപ്പക്കാർക്കിടയിൽ വ്യാപകമാകുന്നു. ലഹരി മരുന്ന് എത്തിക്കുന്നത് ബാംഗ്ലൂരിൽ നിന്ന്. എം ഡി എം എയുമായി പിടിയിലായ യുവാവിന് സിനിമാ ലോകത്തുള്ളവരുമായും അടുത്ത ബന്ധം. കേരളത്തിലേക്ക് കഞ്ചാവ് കടത്തുന്നതിലെ പ്രധാനി ആന്ധ്രയിൽ സ്ഥിരതാമസമാക്കിയ വെളപ്പായ് സ്വദേശി. ക്രിസ്റ്റൽ രൂപത്തിൽ ലഭിക്കുന്ന എം ഡി എം എ എന്ന മയക്കുമരുന്നിന് അരഗ്രാമിന് 3500 രൂപയാണ് വില. ഒരു മില്ലിഗ്രാം ഉപയോഗിച്ചാൽ പോലും മണിക്കൂറുകളോളം ലഹരി നീണ്ടു നിൽക്കും. ക്ഷീണമോ വിശപ്പോ ദാഹമോ ഉണ്ടാകില്ല. അമിത ഊർജ്ജസ്വലതയാണത്രേ ഇതിന്റെ പ്രത്യേകത. കഴിഞ്ഞ ദിവസം മയക്കുമരുന്നുമായി തൃശൂരിൽ പിടിയിലായ കാസർഗോഡ് സ്വദേശിയായ യുവാവിനെ സിനിമാ ലോകത്തുള്ളവരുമായും അടുത്ത ബന്ധമുണ്ട്. എറണാകുളത്താണ് ഈ ലഹരി വസ്തുവിനെ ആവശ്യക്കാർ കൂടുതലുള്ളതെന്നും ഇപ്പോൾ തൃശൂരിലും ആവശ്യക്കാർ കൂടി വരുന്നതായും ഇയാൾ പറയുന്നു. ജ്യൂസിൽ കലർത്തിയും മൂക്കിലേക്ക് വലിച്ചു കയറ്റിയുമാണ് ലഹരി ഉപയോഗിക്കുന്നത്രേ. ലഹരി ഉപയോഗിക്കുന്ന പെൺകുട്ടികളും നിരവധിയാണെന്ന് ഇയാൾ പറയുന്നു. കൊച്ചിയിലെ നിശാപാർട്ടികളിൽ എം ഡി എം എ ആണ് പ്രധാന ലഹരി വസ്തു. ലഹരി മരുന്ന് ബാംഗ്ലൂരിൽ നിന്നുമാണ് എത്തിക്കുന്നത്. ആഫ്രിക്കയിൽ നിന്നുള്ള ഒരു സംഘമാണ് ഇത് തയ്യാറാക്കി നൽകുന്നതെന്നാണ് എക്സൈസിന് ലഭിച്ച വിവരം. ഇതേസമയം കഞ്ചാവ് കടത്തും ഏറിവരികയാണ്. കേരളത്തിലേക്കുള്ള കഞ്ചാവ് കടത്തിലെ പ്രധാനി തൃശൂർ വളപ്പായ സ്വദേശിയാണെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. ആന്ധ്രയിൽ സ്ഥിരതാമസമാക്കിയ ഇയാളാണ് വൻ കഞ്ചാവ് കടത്തുകളിലെ പ്രധാന കണ്ണിയായി പ്രവർത്തിക്കുന്നത്. ടി സി വി തൃശൂർ.